പ്രളയജലത്തിന് ഒഴുകിപ്പോകാൻ വഴിയൊരുക്കിക്കൊണ്ട് റൂം ഫോർ റിവർ എന്ന ആശയം അടിസ്ഥാനമാക്കി നിർമ്മിച്ച വീടാണിത്. 2018 മഹാപ്രളയത്തിൽ വീട് വെള്ളത്തിലായതിനെ തുടർന്നാണ് ഇങ്ങനെയൊരു ആശയമുണ്ടായത്. ഈ വീട് മാത്രമല്ല, വീട്ടുകാരും പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്നവരാണ്. പെരിയാർ മലിനീകരണ വിരുദ്ധ സമിതി റിസർച്ച് കോർഡിനേറ്ററായ പുരുഷൻ ഏലൂരും ഭാര്യ ലിറ്റിയും മക്കളായ സാഖ്യനും വൈഖരിയുമാണ് ഈ വീട്ടിലെ താമസക്കാർ. 2 പതിറ്റാണ്ടിലേറെയായി പെരിയാറിന്റെ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന പുരുഷൻ ഏലൂരിന് വീടിനെക്കുറിച്ചും പരിസ്ഥിതി സൗഹൃദ ജീവിതത്തെക്കുറിച്ചും പറയാനേറെയുണ്ട്. ഒരു സാമൂഹ്യ പ്രവർത്തന നിലയിൽ ജീവിതം മൊത്തം അക്കൗണ്ട് ചെയ്യപ്പെടുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ ഇടപെടലുകളും അല്ലെങ്കിൽ ജീവിതം അങ്ങനെ കരുപിടിപ്പിക്കാനുള്ള ശ്രമം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ നമ്മൾ യുക്തിവാദി സംഘവും ശാസ്ത്ര സാഹിത്യ പരിഷത്തും പരിസ്ഥിതി പ്രവർത്തനവും ഒക്കെ നമ്മളിങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ അതിനൊപ്പിച്ച് ജീവിക്കാനുള്ള ശ്രമവും കൂടി ഉണ്ടായിട്ടുണ്ട്. യുക്തിവാദ സംഘം അല്ലെങ്കിൽ നമ്മളൊരു ഭൗതികവാദി എന്ന നിലയിൽ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിൽ നമ്മളെങ്ങനെ ജീവിച്ച് കാണിക്കണം എന്നുള്ളൊരു സാധനം കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ജാതിക്കും മതത്തിനും അതീതമായിട്ട് ജീവിക്കേണ്ടി വരും. അപ്പോൾ ആ ചിന്തയിൽ നിന്ന് വലുതായപ്പോൾ നമ്മളുടെ വിവാഹം അങ്ങനെയാണ് രൂപപ്പെടുത്തിയത്. പിന്നീട് നമ്മൾ പരിസ്ഥിതി പ്രവർത്തനമൊക്കെ കൊണ്ടുനടക്കുമ്പോൾ നമ്മളുടെ ലൈഫ് അങ്ങനെയും കൂടി അക്കൗണ്ടബിളാണ്. എങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. അപ്പോൾ നമ്മളുടെ വസ്ത്രധാരണ രീതി അടക്കം അതിനകത്ത് പ്രശ്നമുണ്ട്. നമ്മൾ ഖാദി ഇടുന്നത് അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യത്തിൽ പോലും നമ്മൾ അങ്ങനെ നിഷ്ഠ കാണിക്കുകയും അങ്ങനെ ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. എല്ലാവരും നമ്മൾ പെർഫെക്റ്റ് ആണെന്നതിന് അർത്ഥമില്ല, പക്ഷേ അങ്ങനെ ജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീട് രൂപപ്പെടുന്നത്. 2018 മഹാപ്രളയം ഏറ്റവും കൂടുതൽ തകർത്ത പ്രദേശങ്ങളിലൊന്നാണ് പെരിയാർ തീരപ്രദേശം. മറ്റിടങ്ങളിൽ വെള്ളം ഇറങ്ങിയപ്പോൾ വീടുകൾ നന്നാക്കിയെടുത്ത് താമസിക്കാൻ സാധിച്ചെങ്കിലും വ്യവസായ മേഖലയായ ഏലൂരിലെ സ്ഥിതി അങ്ങനെയായിരുന്നില്ല. കേരളത്തിൽ സംഭവിച്ചൊരു പ്രളയമല്ല ഏലൂരിൽ സംഭവിച്ചതെന്നാണ് എനിക്ക് പറയാൻ പറ്റില്ല. ഇതൊരു ടോക്സിക് ഫ്ലഡ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഞാൻ അങ്ങനെ തന്നെയാണ് അതിനെ വിശേഷിപ്പിക്കുക. ഒരു വിഷജല പ്രവാഹമായിരുന്നു ഏലൂരിൽ സംഭവിച്ചത്. കാരണം ഈ ഏലൂരും ഇടയാറുമുള്ള കമ്പനികളെല്ലാം മുങ്ങി. ഏതാണ്ട് 90% കമ്പനികളും മുങ്ങിപ്പോയി. അപ്പോൾ മുങ്ങിയ കമ്പനികളിൽ ഉണ്ടായിരുന്ന ആസിഡും രാസവസ്തുക്കളും ഈ പ്രളയജലത്തോടൊപ്പം ഒലിച്ചു വന്നിട്ടുണ്ട്. വെള്ളം പൊങ്ങി വന്ന എല്ലാ സ്ഥലത്തും ഭിത്തികൾ ഒരു വല്ലാത്ത രീതിയിൽ ദ്രവിക്കുന്നൊരു സാധനം, എപ്പോഴും ഒരു വെള്ളം റിലീസ് ചെയ്യുന്നു. ഇതൊന്നും നമുക്ക് അപ്പൊന്നും മനസ്സിലായില്ല. പക്ഷേ പെയിൻറ്റിങ് നടന്ന് ഭിത്തി അലമാരിയിൽ വെച്ചിരുന്ന വസ്ത്രങ്ങൾ ദ്രവിച്ചപ്പോഴാണ് നമ്മൾക്ക് അതിൻ്റെ ഒരു ഭീകരത നമുക്ക് ബോധ്യപ്പെടുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ രൂക്ഷതകൾ ലോകം മുഴുവൻ ഭയാനകമാം വിധത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ കേരളം ഇനിയും പ്രളയ സാധ്യതയുള്ള പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള നിർമ്മിതികളെല്ലാം പ്രളയത്തെ അതിജീവിക്കാവുന്ന തരത്തിലാകണമെന്നും പുരുഷൻ തൻ്റെ വീടിനെ ചൂണ്ടിക്കാട്ടി പറയുന്നു. പരിസ്ഥിതി സൗഹൃദമാക്കാൻ കഴിയുന്ന വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുള്ള വീട് നിർമ്മാണത്തിൽ ഏർപ്പെടുന്ന ഒരാളെന്ന നിലയിൽ സ്വന്തമായൊരു വീട് നിർമ്മിക്കുമ്പോൾ എത്രത്തോളം നമുക്ക് കൂടുതൽ അത്തരം മേഖലകൾ കരുതലാകാമെന്നുള്ള ചിന്തയാണ് ഇത്. അതിനിടയ്ക്കാണ് 2018 മഹാപ്രളയം വരുന്നത്. മഹാപ്രളയം നമ്മളെ എല്ലാവരെയും, കേരളത്തിലെ എല്ലാ ബഹുഭൂരിപക്ഷം മേഖലയും ബാധിച്ചതുപോലെ തന്നെ എന്നെയും ബാധിച്ചു. എൻ്റെ വീട് ഒരു 8.5 അടി ഉയരത്തിൽ വെള്ളം കയറി. അപ്പോൾ എൻ്റെ പൂർണ്ണമായിട്ടും വീട് ചരിച്ച വീടായിരുന്നു, പൂർണ്ണമായിട്ടും മുങ്ങിയെന്ന് പറയാം. ഇനിയും പ്രളയ സാധ്യതകളുള്ളൊരു പ്രദേശമാണ് നമ്മൾ കേരളം, അല്ലെങ്കിൽ എവിടെയാണെങ്കിലും കേരളത്തിലെവിടെയും. അപ്പോൾ പ്രളയത്തെ പ്രതിരോധിക്കുന്ന ഒരു ഭവനമായിരിക്കണം ഇനി ഉണ്ടാകേണ്ടത് എന്നുള്ളൊരു ചിന്തയുണ്ട്. അപ്പോൾ നമുക്കുള്ള ആകെ 5 സെൻറ്റ് ഭൂമിയാണ്. 5 സെൻറ്റ് ഭൂമിയിലെ പഴയ കെട്ടിടം പൊളിക്കണം. പ്രളയത്തിൽ കേടുപറ്റുകയും ഒരു വശം ഇടിയുകയും ചെയ്തുകൊണ്ടാണ് പൊളിക്കേണ്ടി വന്നത്. അങ്ങനെ പൊളിച്ച അവശിഷ്ടങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ടും അപ്പുറത്തെ പറമ്പിലേക്ക് മാറ്റിയിടുകയും ഇവിടെ RCC സ്ലാബും അല്ലെങ്കിൽ കോളവും ബീമും ഉപയോഗിച്ചുകൊണ്ടുള്ള എലിവേറ്റഡ് ഹൈറ്റിൽ വെച്ച് ഒരു 10 അടി ഉയരത്തിൽ വന്നിട്ട് അതിൻ്റെ മുകളിലേക്കും കോളങ്ങൾ ചെയ്ത് തന്നെയാണ് ഈ വീട്. ഇതിൻ്റെ ഫില്ലിംഗ് ഏരിയ മുഴുവനായിട്ടും പ്രകൃതി സൗഹൃദമായിട്ടുള്ള വസ്തുക്കളാണ്. തറയുടെ മണ്ണ്, കല്ല്, ഭിത്തിയുടെ കല്ലുകൾ, കോൺക്രീറ്റിൻ്റെ അവശിഷ്ടങ്ങൾ, അതുപോലെ തന്നെ ക്ലോസറ്റിൻ്റെ കഷ്ണങ്ങൾ, ടൈലിൻ്റെ കഷ്ണങ്ങൾ എല്ലാം ഈ ഭിത്തിയുടെ ഭാഗമായിട്ട് മാറിയാണ്. ഈ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഭിത്തി പൂർണ്ണമായിട്ടും അത്തരത്തിലെ ആണ്. അപ്പോൾ എൻ്റെ വീട് എങ്ങും പോയിട്ടില്ല. പഴയ വീട് എൻ്റെ ഈ പുതിയ വീട്ടിലുണ്ട് എന്ന് എനിക്ക് പറയാൻ കഴിയും. അപ്പോൾ അതിനർത്ഥം ഞാൻ ഈ ഫില്ലിങ്ങിന് വേണ്ടി വരുന്ന പുതിയ കട്ടകൾ
അല്ലെങ്കിൽ പുതിയ കോൺക്രീറ്റ് കട്ടകളാണെങ്കിലും പുതിയ ബ്രിക്കുകളാണെങ്കിലും വാങ്ങേണ്ടി വന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് പ്രകൃതിയിൽ നിന്ന് പുതുതായിട്ട് വിഭവത്തെ കൂടുതൽ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. അതിനർത്ഥം ഞാൻ പ്രവർത്തിക്കുന്ന, ഞാൻ പറയുന്ന പരിസ്ഥിതിയോട് എനിക്ക് അല്പമെങ്കിലും നീതി പുലർത്താൻ കഴിഞ്ഞു എന്ന് തന്നെയാണ്. ഒരു പ്രകൃതി സൗഹൃദ വീടിന് യോജിക്കുന്ന എല്ലാ ഘടകങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. അതായത് ഈ പഴയ വസ്തുക്കൾ ഉപയോഗിച്ചു എന്നുള്ളത് മാത്രമല്ല, ഞാൻ പുതിയ ചില പരീക്ഷണങ്ങൾ കൂടി ഈ വീടിൽ ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഒരു റൂഫാണ്. ഈ റൂഫ് പൂർണ്ണമായിട്ടും കമ്പിയില്ലാതെ വാർത്തിരിക്കുന്നതാണ്. അതിന് മുള പാകിയിട്ട് അതിൻ്റെ മീതെ ഒരു ചിക്കൻ മെഷ് ഇട്ടിട്ട് ആ മെഷിൽ 3.5 ഇഞ്ച് കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. പാഴ്ത്തടികൾ എന്ന് വിശേഷിപ്പിക്കുന്ന സാധനങ്ങൾ നമ്മളിവിടെ പൂർണ്ണമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ റോഡിൻ്റെ അരികിൽ നിൽക്കുന്ന തണൽ മരം വെട്ടി മാറ്റിയിടുന്നതാണ്. അത് നമുക്ക് മില്ലിൽ വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും വേറെ എന്തെങ്കിലും സാധാരണ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഞാനത് ഈ ഫർണിച്ചർ ആവശ്യത്തിന് ഈ വീട്ടിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത് ഈ വാഗ അല്ലെങ്കിൽ തണൽ മരമാണ്. നമ്മൾ ഈ ഫ്ലോറിൽ കാണുന്ന വളരെ മനോഹരമായ രീതിയിലാണ് ഈ ഫ്ലോർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് എൻ്റെ ഒരു 4-5 സൈറ്റിലെ അവശിഷ്ടങ്ങളാണ്. ഇപ്പം നമ്മുടെ ഡോറിൻ്റെ പീസുകൾ, അതുപോലെ തന്നെ ജനലിൻ്റെ ചട്ടത്തിൻ്റെ പീസുകൾ, ഇതെല്ലാം ഉപയോഗിച്ച് ബാക്കി വന്ന അവശിഷ്ടങ്ങൾ മാറ്റിയിട്ടത് ഒരേ രൂപത്തിലേക്ക് സ്ലൈസ് ചെയ്ത് ഒട്ടിച്ചിട്ടുള്ളതാണ്, ഫെവിക്കോളിൽ ഒട്ടിച്ചിട്ടുള്ളതാണ് ഈ ഫ്ലോർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ പാഴ്വസ്തുക്കൾ എന്ന് പറയുന്ന ഒന്നില്ല എന്ന് കാണിക്കാൻ കൂടിയാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. പൊളിഞ്ഞു വീഴുന്ന കെട്ടിടങ്ങൾ അല്ലെങ്കിൽ പാഴായി പോകുന്ന വസ്തുക്കളെ എങ്ങനെ പുനരുപയോഗിക്കുക എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ സാങ്കേതിക വിദഗ്ധർ അക്കാര്യത്തിൽ വളരെ പുറകിലാണെന്ന് തോന്നുന്നു. വളരെ എളുപ്പത്തിൽ നമുക്ക് വളർന്നു വരുന്ന ഒരു സസ്യമാണ്, അല്ലെങ്കിൽ ഒരു ഇതാണ് മുള എന്ന് പറയുന്നത്. അപ്പോൾ ഫാസ്റ്റ് ഗ്രോയിങ് എന്നൊക്കെ അതിനെ പറയാം. വളരെ 3 വർഷം കൊണ്ട് മുള പൂർണ്ണ വളർച്ചയെത്തും. അപ്പോൾ 3-ാം വർഷം നമുക്ക് മുള വെട്ടിയെടുക്കാം. വീട് നിർമ്മാണത്തിലേക്ക് നമ്മൾ പതിയെ ഈ ഒരു ടെൻഡൻസി കോൺക്രീറ്റ് ബിൽഡിങ്ങുകളിൽ നിന്ന് മാറിക്കൊണ്ട് മുളയും അതുപോലുള്ള പെട്ടെന്ന് വളരുന്ന വൃക്ഷങ്ങളും വെച്ചുകൊണ്ടുള്ള വീടുകൾ. കാരണം ഒരു വീടിൻ്റെ ഒരു മാക്സിമം നമ്മൾക്കൊരു ലൈഫ് നമുക്ക് 25-30 കൊല്ലം കണ്ടാൽ മതി. അത്തരം ഒരു കാലത്ത് നിൽക്കാവുന്ന തരത്തിലേക്ക് ഏത് മുളയും നമുക്ക് ചെയ്യാൻ പറ്റും. മുള ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 25 കൊല്ലം എങ്ങനെ എക്സ്പോസ് ചെയ്ത് കിടന്നാൽ പോലും മുള അവിടെ കിടക്കും, ട്രീറ്റ് ചെയ്ത് കുത്തിപ്പോകാതെ കിടക്കും. അപ്പോൾ അതിനകത്തേക്ക് നമ്മളൊരു പുറം കവറിങ്ങും കൂടി കൊടുത്താൽ, പുറം കവറിങ് എന്ന് ഉദ്ദേശിക്കുന്നത് ചെളി പൊത്തി കൊടുത്താൽ അതവിടെ നൂറ്റാണ്ടുകളോളം കിടക്കും, ഒരു കുഴപ്പമില്ലാതെ അവിടെ കിടക്കും. അപ്പോൾ അത്തരത്തിലേക്ക് വീട് നിർമ്മാണത്തിന് പലതരത്തിലുള്ള മെറ്റീരിയലുകൾ, പലതരത്തിലുള്ള സംസ്കൃത വസ്തുക്കൾ ഉപയോഗിക്കാൻ പറ്റുമെന്ന് കാണിക്കാൻ കൂടിയാണ് ഞാൻ ഈ ഒരു വീട് ഇത്തരത്തിൽ നിർമ്മിച്ചെടുത്തത്. പ്രകൃതി സൗഹൃദ വീട് നിർമ്മിക്കുന്നതൊക്കെ വലിയ ചെലവുള്ളതാണെന്നും നമുക്കൊന്നും സാധിക്കില്ലെന്നുമാണ് പലരും കരുതുന്നത്. എന്നാൽ സാധാരണ ഒരു വീട് നിർമ്മിക്കുന്ന ചെലവിൽ തന്നെ, അല്ലെങ്കിൽ അതിലും കുറഞ്ഞ ചെലവിൽ പ്രകൃതിയെ അമിതമായി ചൂഷണം ചെയ്യാതെ വീടൊരുക്കാമെന്നാണ് പുരുഷൻ ഏലൂരിന്റെ അനുഭവ സാക്ഷ്യം. ഞാൻ ഈ വീട് പണിയാനായിട്ട് എനിക്ക് 9 മാസമാണ് വേണ്ടി വന്നത്. ഈ കൊറോണ കാലത്തും അതിശക്തമായ രീതിയിലുള്ള എല്ലാ നിയന്ത്രണങ്ങളും നൽകുമ്പോഴും എനിക്ക് 9 മാസം കൊണ്ടാണ് ഞാൻ ഈ 3 ഫ്ലോറുള്ള വീട് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഒരുപാട് പേര് എന്നെ വിളിക്കുകയുണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്കും ഇങ്ങനൊരു വീട് വേണം, ഇങ്ങനെ ചെയ്തു തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 50-ലധികം കോളുകൾ എന്നെ വിളിച്ചിട്ടുണ്ട്, ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കറിയില്ല അത് മുഴുവൻ ആരെങ്കിലും ചെയ്യുമെന്ന്. ഒരു 5 പേരെങ്കിലും ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കണം. 50-ൽ 5 പേരെങ്കിലും ഇത്തരമൊരു വീട് നിർമ്മാണം ചെയ്യാൻ പൂർണ്ണമായിട്ടും താല്പര്യം എടുത്ത് വരുമെന്ന് തന്നെയാണ് 50-ൽ. അപ്പോൾ എപ്പോഴും ഒരു 5% 10% ഇങ്ങനെ ആഗ്രഹം പ്രകടിപ്പിക്കുന്നവരിൽ അതിലേക്ക് പോവുള്ളൂ. പിന്നെ ഈ പ്രകൃതി സൗഹൃദ വീട് എന്ന് പറയുന്നത് വെറുതെ ഒരു കാഴ്ചക്ക് വേണ്ടിയോ ഒന്നുമല്ല. ജീവിക്കാൻ വളരെ കൃത്യമായിട്ട് നമുക്ക് സുഖകരമായ ഒരു കാലാവസ്ഥ ഇതിൻ്റെ അകത്ത് പ്രദാനം ചെയ്യാൻ പറ്റും. ഒരു 1000 സ്ക്വയർ ഫീറ്റ് 1200 സ്ക്വയർ ഫീറ്റ് തറ കെട്ടാനായിട്ട് നമുക്ക് ഒരു 6 ലക്ഷം രൂപ വരും ഇപ്പോഴത്തെ ചിലവിന്. അതിനെ ഒരു ഹൈറ്റിലേക്ക് ഉയർത്താൻ, അതേ ഹൈറ്റിലേക്ക് ഉയർത്താനായിട്ട്, നമുക്ക് അതിനെ ഹൈറ്റിലേക്ക് ഉയർത്താനായിട്ട് അത്ര തന്നെ കാശ് മതി. ഇനി ഈ ഒരു ഫ്ലോർ ലെവലിലേക്ക് ഉയർത്താനായിട്ട് ഒരു 8-8.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് അതിനെ ഫ്ലോർ ലെവലിലേക്ക് ഉയർത്താൻ പറ്റും. അപ്പോൾ എന്ന് വെച്ചാൽ ഈ സാധാരണ മനുഷ്യന് വെള്ളപ്പൊക്കം ബാധിക്കാത്ത രീതിയിലേക്ക് അത് മാറ്റാൻ കഴിയും. വെള്ളപ്പൊക്കം ബാധിക്കുന്നിടങ്ങളിൽ, തുടർച്ചയായിട്ട് വെള്ളപ്പൊക്കം ബാധിക്കുന്നിടങ്ങളിൽ ഇത് പ്രായോഗികമാക്കാൻ പറ്റും. ഇനി മാത്രമല്ല, പ്ലോട്ടിംഗ് ഹൗസുകളടക്കം ചെയ്യാൻ പറ്റും. ഇനി ഈ കോൺക്രീറ്റ് കാലുകൾ തന്നെ വേണമെന്നില്ല, മറ്റു വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കാലുകളിലേക്ക് ആലോചിക്കണം. ഉദാഹരണം, നല്ല വെട്ടിക്കളയുന്ന തെങ്ങുണ്ടെങ്കിൽ ആ തെങ്ങ് കാലാക്കാം.
ഒരു 20-30 കൊല്ലം അവിടെ നിൽക്കും. അപ്പോഴും നമ്മൾ ഈ പെർമനൻറ്റ് സാധനത്തിലേക്ക് പോകേണ്ടെന്നിരുന്നു. ഞാൻ എപ്പോഴും പറയും ഈ പെർമനൻറ്റ് സാധനം എന്ന് പറയുന്ന ഒരു സ്ട്രക്ചർ എന്നുള്ള സാധനത്തിൽ നിന്ന് നമ്മൾ മാറേണ്ടതുണ്ട്. കോൺക്രീറ്റ് വീടുകൾ പൊട്ടിപ്പൊളിഞ്ഞാലോ ഒന്നൊരു പ്രശ്നം, എല്ലാം നമുക്ക് കണ്ടിരിക്കാം. നമ്മൾ ഈ ഏത് വീട്ടിൽ പോയാലും എല്ലാ ഭിത്തികളും വിണ്ട് കീറി ഇങ്ങനെ ഇരിപ്പുണ്ടാവും. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഒരു മണ്ണിൻ്റെ ഒരു വീടുണ്ടാക്കി കഴിഞ്ഞാൽ പൊട്ടിപ്പോയി അയ്യോ ഇത് ഇടിഞ്ഞു വീഴുമോ. അപ്പോൾ ഞാനിത് ചെയ്യുമ്പോൾ തന്നെ പല ആളുകളും വന്നിട്ട് ഈ ഇതുമേക്ക് ഇടിച്ച് നോക്കുകയും ചവിട്ടി നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പൊട്ടിപ്പോവും അല്ലെങ്കിൽ ബലം ഉണ്ടാകും. അപ്പോൾ ഞാൻ സ്റ്റെയർ ചെയ്തിരിക്കുന്ന ഭാഗത്ത് ആളുകൾ ഒന്നിങ്ങനെ കുലുക്കി നോക്കുമായിരുന്നു. സ്റ്റെയർ പൂർണ്ണമായിട്ടും മണ്ണ് വെച്ചുണ്ടാക്കിയാണ് സ്റ്റെയർ. അതിനകത്ത് ഈ മെഷ് വെച്ചിട്ടാണ് സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഹാൻഡ് റെയിൽ ഇടിക്കുകയും ചവിട്ടുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ. കാരണം അതൊരു കോൺക്രീറ്റ് കട്ട വെച്ച് കിട്ടി കഴിഞ്ഞാൽ അങ്ങനെ ചോദിക്കില്ല. കോൺക്രീറ്റ് കട്ടക്ക് ഭയങ്കര ബലമാണെന്നാണ് സാധാരണ എല്ലാവരും വിചാരിക്കുന്നത്. ഞാനിത് ഉണ്ടാക്കിയപ്പോഴത്തേനും ചോദിച്ചു നിൽക്കുമോ, മഴ കൊണ്ടാൽ പ്രശ്നമുണ്ടോ, മഴ കൊണ്ടാൽ ഒലിച്ചു പോവോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളാണ്. അപ്പോൾ ആളുകൾക്ക് അങ്ങനെയാണ്. പക്ഷേ അത് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം നമ്മളെക്കാൾ ഉപരി ഈ സാങ്കേതിക വിദഗ്ധർക്കാണ്. മണ്ണുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിരിക്കുന്ന എല്ലാം തന്നെ ഓരോ വർഷം ചെല്ലുന്തോറും ഇതിൻ്റെ മെച്യൂരിറ്റി കൂടുള്ളൂ, കുറയില്ല, അതിൻ്റെ ബലം കുറയില്ല. ആ സമയം സിമെൻറ്റിൻ്റെയൊക്കെ അല്ലെങ്കിൽ വേറെ സാധനങ്ങൾ ഓക്സിഡേഷൻ വഴി ഇതിൻ്റെ ഇത് കുറയാം. പക്ഷേ ഇത് അങ്ങനെയല്ല, കുറച്ചും കൂടി ബലവത്താവുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ ഇപ്പോൾ 1000 കൊല്ലവും 10,000 കൊല്ലമുള്ള ഈ മോണുമെൻറ്റ്സ് എല്ലാം ഇങ്ങനെ നിലനിൽക്കുന്നത്. അപ്പോൾ ചെളി മോശമൊരു അല്ലെങ്കിൽ മണ്ണ് മോശമൊരു അസംസ്കൃത വസ്തുവല്ല എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ പോകാം. അപ്പം മണ്ണെടുത്തു കഴിഞ്ഞാൽ പരിസ്ഥിതി പ്രശ്നം ഉണ്ടാവില്ല, ഉണ്ടാവും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, മണ്ണ് മാത്രമല്ല പ്രകൃതിയിൽ ലഭിക്കുന്ന തദ്ദേശീയമായിട്ട് ലഭിക്കുന്ന ഏതൊരു വസ്തുവും വീട് നിർമ്മാണത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയണം. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ചാൽ നമുക്ക് പരിസ്ഥിതി സൗഹൃദം ആയ ഒരു നിർമ്മാണത്തിലേക്ക് പോകാൻ കഴിയും. അല്ലാതെ ഒരു വസ്തു തന്നെ നമ്മളിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും പ്രശ്നം ഉണ്ടാവും.